ഹലോ ഞങ്ങളിപ്പോ ഋഷികേശിലാണുള്ളത്. ഇത് റഷ്യൻ ടീ, റഷ്യൻ ഹോട്ട് ടീ ആണ്. ഇതൊരു കുറേ സ്പൈസസും ലെമണൊക്കെ ഉള്ളൊരു ചായ കിട്ടില്ലേ പറഞ്ഞത്. പൊട്ടറ്റോ വെജസ് വിത്ത് ചീസും പിന്നെ അവർ അതിൻ്റെ ഒരു ചട്നിയും. ഇത് രണ്ടും അപാര കോമ്പിനേഷൻ. നല്ല പിന്നെ ഇതാ ഗംഗേൻ്റെ വ്യൂ, നമ്മുടെ ഹക്ക നൂഡിൽസും വേറെ ലെവൽ, എല്ലാം പൊളി. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗംഗ റിവറിലോട്ട് പോവാണ്. ഈ വഴി ഇങ്ങനെ സ്ട്രെയിറ്റ് നടന്നു കഴിഞ്ഞ് ഇതിൻ്റെ അവസാനം എൻഡിലെത്തിയിട്ട് ഒരു റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഗംഗ എത്താൻ പറ്റും. ഗംഗയുടെ സൈഡിലാണ് കാണാം പച്ച കളർ. ഈ ഭാഗത്ത് നല്ല ക്ലിയർ ആണ്. ചേച്ചി ഇറങ്ങാൻ പോണ്. ഇറങ്ങിക്കോ. നല്ല തണുപ്പാണ്. അത് ഐസിങ് അല്ല, അതിനേക്കാളും തണുപ്പാണ്. രക്ഷയില്ലാത്ത തണുപ്പാണ്. ഞങ്ങൾ കറങ്ങുന്നു, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം സാധാരണ തണുപ്പൊന്നും എനിക്ക് അത്ര പ്രശ്നമില്ലാത്ത, പക്ഷെ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെ ചെറിയ കുട്ടികളൊക്കെ സുഖമായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്കൊരു കുഴപ്പമില്ല. എന്താണെന്നറിയില്ല, പറ്റുന്നില്ല. രണ്ടുപേരും കൂടെ നമ്മളവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് വന്ന്. അപ്പോൾ അവർ കുറച്ച് ലേറ്റായി വരാൻ. അവർ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇതെൻ്റെ ഫ്രണ്ട് ആഷിഖും വൈഫ് നാസിയാണ്. ഇവർ നമ്മുടെ കൂടെ ട്രക്കിങ്ങിന് വരുന്നുണ്ട്. ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവർക്ക് നിന്നെ മനസ്സിലായി. വൈബ് നിങ്ങൾ വരുമ്പോൾ പറഞ്ഞോളൂ അതിനെ പറ്റി. ഇതാണ് അപ്പോൾ ഋഷികേശിലെ ദേവപ്രയാഗ് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്നാണ് ഗംഗ റിവർ ശരിക്കും തുടങ്ങുന്നത്. അതായത് ഭാഗീരഥിയും അളകനന്ദയും കൂടെ ചേർന്ന് ഗംഗയായിട്ട് ഒഴുകുന്ന സ്ഥലമാണ് ഇവിടെ. ഗുഡ് മോർണിംഗ്. എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. രാവിലെ ഒരു 9 മണിയായി. ഇവിടെ ഒന്നും തുറന്നിട്ടൊന്നുമില്ല. ഇന്ന് പോയിട്ട് നമുക്കിന്ന് പറ്റിയാലൊരു സൈക്കിൾ എടുക്കണം റെൻറ്റിന്. ഇവിടെ ട്രക്കും സ്കോട്ടൊക്കെ നിറയെ പേര് റെൻ്റ് എടുത്ത് നടക്കുന്നുണ്ട്. ഇന്നലെ ഒരു ജൈൻ്റ് അവിടെ ഇരിക്കുന്നുള്ളൂ. MTB ആണ്. എന്തായാലും ഒന്ന് പോയി നോക്കണം. കിട്ടിയാൽ ഉറപ്പായിട്ടും റെൻ്റ് എടുക്കും. അപ്പം നമ്മൾ ഫ്രീഡം കഫേയിലേക്ക് പോവുകയാണ്. എന്തായാലും പോയി നോക്കട്ടെ. ഫ്രീഡം കഫേയിൽ ചെരുപ്പൊക്കെ ഊരി വയ്ക്കണം. നമ്മൾ താഴത്താണ് ഇരിക്കുന്നത്. പുറത്തിരിക്കുന്നത് ഭയങ്കര കാറ്റാണ്. അപ്പം നമ്മൾ അകത്ത് കയറി. ഹായ് ബേബി, you know what is the name of this river? Ganga. Wow. അയ്യോടാ. അപ്പോൾ നമ്മൾ ഇന്ന് ഋഷികേശിൽ ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പരിപാടി ചെയ്യാൻ പോകുന്നത്. ബോട്ട് വരുന്നുണ്ട്. നമ്മുടെ ബോട്ടാണോ? നമ്മുടെ ബോട്ടാണ്. നമ്മുടെ ബോട്ട് വരുന്നുണ്ട്. കാണിച്ചുതരാം. നമ്മുടെ ബോട്ട് എത്തി. ഇന്ന് നമ്മൾ 4 പേരുണ്ട്. പിന്നെ നമ്മുടെ കൂടെ ട്രക്കിങ്ങിനുണ്ടായിരുന്ന മിഹിറിൻ്റെ സിസ്റ്റർ സിമ്രാനും ഉണ്ട്. അപ്പം നമുക്ക് റാഫ്റ്റിങ്ങിന് ബാക്കി അപ്പം ഞങ്ങള് റാഫ്റ്റിങ്ങിന് പോവാണ്. എന്താവുന്നറിയില്ല. ഇവിടെ മിഹിറുണ്ട്. മിഹിർ ജാതി ലെവലാണ്. അവൻ മൗണ്ടനിയറിങ് കോഴ്സൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അവനാ ബുക്ക് ചെയ്തത്. അവനാണെങ്കിൽ ഏറ്റവും അടിപൊളി, അതായത് 16 കിലോമീറ്ററിൻ്റെ കിടിലൻ സാധനം ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഊപ്പാട് അളകുന്ന തോന്നുന്നു. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. Finding a Nokia, so look here all members, 3 time cheers. Ganga Maiya ki ki bye bye.
Come on, move! अरे भैया फास्ट राइट से फ्रंट मोबाइल मार सुनील भाई पर धर्मा जाने ना पानी को कमान कमान forward बैग मार इधर तो बैग मार तू बस forward बैग मार forward fast അപ്പോൾ ഇതാണ് ഋഷികേശിലെ റിവർ റാഫ്റ്റിംഗ്. നിങ്ങൾ ഋഷികേശ് പോവുകയാണെങ്കിൽ ഒരിക്കലും ഈ സാധനം മിസ് ചെയ്യരുത്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് റിവർ റാഫ്റ്റിംഗ് ഉള്ളത് ഋഷികേശിലാണ്. നമ്മൾ പോയ സമയത്ത് ഗംഗാ റിവറിൽ വെള്ളം കുറച്ച് ആ ഒരു ചെക്ക് ഡാം ഉണ്ട്, അതിൽ വെള്ളം തുറന്നു വിട്ടിരുന്നു 2 ദിവസം മുമ്പ്. അപ്പോൾ അന്ന് നല്ല റാപ്പിഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി, നല്ല അടിപൊളിയായിരുന്നു. 16 കിലോമീറ്റർ ഞങ്ങൾ പോയത്. അതിൽ ശിവപുരി ടു ഋഷികേശ് ആയിരുന്നു നമ്മുടെ റാഫ്റ്റിംഗ് ഉണ്ടായിരുന്നത്. ഇതിനിടയിൽ നമുക്ക് ഇടയ്ക്ക് നിർത്തി തന്ന് വെള്ളത്തിലേക്ക് ചാടിക്കോളാനൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളോട് ഇതിലേക്ക് ചാടിക്കോളാനൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ചോദിച്ചതിൻ്റെ ആഴം എത്രയെന്ന്. അപ്പോൾ അവർ പറയാം എത്രയെന്ന് തന്നെ അറിയില്ല, 100-200 അടിയിൽ മുകളിലുണ്ടെന്നാണ് അവർ പറയണത്. അപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തി നമുക്ക് ക്ലിഫ് ജമ്പിങ്ങും ചെയ്യാൻ അവർ സമ്മതിക്കും. അതിലൊരു 10-20 രൂപ എന്തോ വാങ്ങിച്ചു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. 8 ഫീറ്റ് ഉണ്ടായിരുന്നു ഇത്. അപ്പോൾ ഞാനൊക്കെ ഭയങ്കര പേടിച്ചിട്ട് ചാടി. ഞാൻ ആദ്യമായിട്ടാണ് ക്ലിഫ് ജമ്പ് ചെയ്യണേ ഇവിടെ നിന്നൊക്കെ. എന്തായാലും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിപ്പോയി. ഫസ്റ്റ് ജമ്പൊക്കെ നന്നായിരുന്നു എന്തായാലും. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ഋഷികേശിൽ. ഇന്ന് വൈകിട്ട് 4 മണിക്ക് ഫ്ലൈറ്റാണ്. പക്ഷേ ഇവിടെ ഇനിയും ഇഷ്ടംമാതിരി ആക്ടിവിറ്റീസും കാണാനും ബാക്കിയുണ്ട്. ഈ ബാക്കിൽ കാണാൻ 10 നിലയുള്ള അമ്പലം. അപ്പം നമ്മൾ ഇന്ന് നേരത്തെ വന്ന സമയത്തെ സൈക്കിള് കണ്ടു റെൻ്റ് എടുക്കണമെന്ന് വിചാരിച്ചിരുന്നാണ്. അങ്ങനെ ലാസ്റ്റ് ദിവസം രാത്രി റെൻ്റ് എടുത്ത് വെച്ചു. അതിനു വേണ്ടി കുറേ അടിയൊക്കെ ആയി. അവസാനം റെൻ്റ് എടുത്തു. ഒരു സ്കോട്ടും ട്രക്കിൻ്റെയും ഒരു MTB. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് അപ്പുറത്തേക്ക് പോവാണ്. ഇതാണ് ലക്ഷ്മൺ ജുല ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് അപ്പുറത്തെ സൈഡ് എത്താൻ. കാരണം അതിലേ പോകുമ്പോഴാണ് നീർഗാ. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ പ്രത്യേകത നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇത് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇന്ത്യ ഫ്ലാഗിൻ്റെ കളറിലാണ്. ഭയങ്കര ഭംഗിയാട്ടോ. ഞങ്ങൾ ഇന്നലെ രാത്രി വന്നപ്പോൾ ഇത് ഫുള്ളും ലൈറ്റ് ഇട്ടിട്ട് ഭയങ്കര രസമായിരുന്നു കാണാൻ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര കാറ്റാണ്. ആക്ച്വലി ഇതൊക്കെ ഞങ്ങൾ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷെ ഫുൾ കാറ്റ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ പിന്നെ ഇരുന്ന് വോയിസ് ഓവർ ചെയ്യണത്. പിന്നെ ഇവിടുത്തെ റോഡൊന്നും നമ്മളുടെ റോഡ് പോലെ അല്ല, ഫുള്ളും കയറ്റമാണ്. ഇതിപ്പോൾ ഇറക്കമുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം കയറ്റമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ലോ ആണ്. നമ്മളിങ്ങനെ 1-1-ലിട്ട് എണീറ്റ് നിന്ന് ചവിട്ടേണ്ട അവസ്ഥയായിരുന്നു. മറ്റേ ചില സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ എണീറ്റ് നിന്നൊക്കെ ചവിട്ടിയിട്ടാണ് കയറ്റിയത്. ഇപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ എലിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് തൃശ്ശൂർക്ക് പോയ എലിവേഷൻ ഗെയിനൊക്കെ അവിടെ 5 കിലോമീറ്റർ എങ്ങാണ്ട് ഓടിച്ചപ്പോൾ കിട്ടി. ഒരു കയറ്റം മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് അവസാനം നീർഗ എത്തി. ഇതാണ് നീർഗ ഫോൾസ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഭയങ്കര ചെറിയൊരു വാട്ടർഫോളാണെന്ന്. വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ ഒരു ബ്ലൂ കളർ വെള്ളമാണെന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ സംഭവം ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഋഷികേശിൽ പോയി കഴിഞ്ഞാൽ ഇത് മിസ് ചെയ്യരുത്. ഋഷികേശിന് ഏറ്റവും അടുത്ത് ഇതാണ്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമെന്നില്ല. നമ്മുടെ അവിടെ ഉള്ള പോലെ വെള്ളത്തിലിറങ്ങി ഇനിയിപ്പോൾ ഡേഞ്ചറസ് ആയിരിക്കുന്നതാണ് വിചാരിച്ചത്. പക്ഷേ ഇതങ്ങനെയല്ല. ഇതൊരു നാച്ചുറൽ പൂള് പോലെയാണ്. നമുക്ക് യാതൊരുവിധ സേഫ്റ്റിയുടെ ഒരു ഇതുമില്ല. സേഫ്റ്റിയുടെ ഇതില്ല എന്നല്ല, ഭയങ്കര സേഫാണ് ഈ സംഭവം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെ പോയതൊന്നും എടുത്തൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റിയില്ല. അവസാനം ഞാൻ ഇറങ്ങിയില്ല. കാരണം നമ്മളൊന്നും എടുത്തില്ല. ഇവിടുന്ന് കഴിഞ്ഞ് നേരെ ഞങ്ങൾക്ക് മറ്റേ
എയർപോർട്ട് പോകണമായിരുന്നു. പക്ഷേ നാസിയ സ്വെറ്ററൊക്കെ ഇട്ട് ചാടി. ഞാൻ ചാടിയില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല അന്ന് കയ്യിൽ, ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു. വെള്ളത്തിലൊക്കെ ഇറങ്ങിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള വെള്ളം. ഗംഗയിൽ എത്തുന്നതിന് മുമ്പുള്ള ഇതാണ് നേരെ ഗംഗയിലേക്ക് എത്തുക. ഗ്ലേഷ്യർന്ന് ഡയറക്റ്റ് വരുന്ന വെള്ളമാണ്, ഇതാണ് പിന്നെ ഗംഗയിലോട്ട് പോവാ. ഇതപ്പോൾ അത്രയും പ്യൂറും ആണ്, അത്രയും ക്ലിയറും ആണ്. അപ്പം അങ്ങനെ നമ്മൾ നീർഗയിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുൾ ഇറക്കമാണ്, ഡൗൺഹില്ലാണ്. ഇങ്ങനെ അടിച്ച് പൊളിച്ച് പോവാണ്. ഇത് കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. സ്പീഡിലല്ല പോയത്, ഫുൾ ബ്രേക്ക് പിടിച്ചിട്ട് ഇറങ്ങിയത്. എന്നാലും അത്യാവശ്യം നല്ല ഇറക്കമായിരുന്നു. പിന്നെ ഇന്ന് ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ എയർപോർട്ട് ഫുഡ് കഴിച്ചു, നേരെ എയർപോർട്ടിൽ പോയി. നമുക്ക് 4 o'clock നമ്മുടെ ഫ്ലൈറ്റ്. അങ്ങനെ എന്തായാലും ഇത്തവണ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഫസ്റ്റ് ട്രക്കായിരുന്നു. അപ്പം ട്രക്കിങ്ങും അടിപൊളി, അതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഋഷികേശ് ഞാൻ പ്രതീക്ഷിച്ചതിൽ അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഋഷികേശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും എൻജോയ് ചെയ്യാനൊന്നും ഉണ്ടാവില്ലെന്ന്. പക്ഷെ അങ്ങനെയല്ല, അടിപൊളി പ്ലേസാണ് ഋഷികേശ്. ഇനി ഒരു പ്രാവശ്യം കൂടെ എന്തായാലും ഋഷികേശ് പോകണമെന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും താങ്ക് യു എല്ലാവർക്കും.